ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ വാട്സാപ്പിലൂടെ ഇംഗ്ലീഷ് ഫ്ലുവന്റ് ആയി സംസാരിക്കാൻ പഠിക്കാം. നിങ്ങളുടെ ലെവൽ അനുസരിച്ച് ഒരു പേഴ്സണൽ ട്യൂട്ടറുടെ സഹായത്തോടെ. കൂടുതൽ അറിയാൻ വാട്സ്ആപ്പ് ചെയ്യൂ 7733660351. എന്റെ സ്വഭാവത്തിൽ എനിക്കില്ലാത്ത അസൂയയും കുശുമ്പോ എനിക്കില്ല, ബാക്കി എല്ലാ വൃത്തിയുടെ സ്വഭാവം എനിക്കുണ്ട്. അപ്പൊ ഞാൻ അസൂയയും കുശുമ്പാണെന്നാണ് തന്നെ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച ഒരു ഒന്നര മണിക്കൂർ ഇച്ചാൻ മിസ്സിംഗ് ആയിരുന്നു, എവിടെ പോയിരുന്നു? ആലീസിന്റെ അടുത്ത് കള്ളത്തരം പറഞ്ഞിട്ട് പോയെന്ന് വെച്ചാല് ഈ ഓഫീസാണെന്ന് പറഞ്ഞ് മൂന്നാർ വരെ പോയിട്ടുണ്ട്. ജീവിതം ടിക്ടോക്കിൽ ആദ്യമായിട്ട് മെസ്സേജ് അയച്ചു, അയച്ചിട്ട് അടുത്ത ദിവസം ടിക്ടോക്ക് ബാൻ ആയത് ഞാൻ ശ്രദ്ധിച്ചിരിക്കാറുണ്ടായിരുന്നു. അല്ലേ, നല്ല കാറ്റുള്ള ക്ലാസ് റൂമിൽ ഫ്രണ്ട് ബെഞ്ചിൽ ഇങ്ങനെ തോന്നിയായിരുന്നു. തമിഴ്നാട് കൂടെ ആയിട്ട് നല്ല കാറ്റാണല്ലോ ജനാല വഴി. എന്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ ഒരു ഒരു ഭംഗിയുള്ള ഒരു ചെക്കനെ കണ്ടിങ്ങനെ നോക്കി സ്റ്റക്കായിട്ടിരുന്നിട്ടുള്ളത് ഞാനൊരു കല്യാണത്തിന് പോയിരുന്നു. ഞാൻ എന്റെ അമ്മയെടുത്ത് പറഞ്ഞെടുക്കാൻ എന്നെ പറ്റിച്ച് കല്യാണം കഴിച്ചാന്ന്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ വളരെ സീരിയസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചോദിച്ചു, നമ്മൾ പല പല ഏരിയാസ് ഓഫ് ലൈഫിൽ പോയി. സോ ഇനി കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഡെയർ ആൻഡ് ട്രൂത്ത് ഗെയിമാണ്. സോ അതിലൂടെ നമുക്ക് പോവാം. ഇതിനകത്ത് നമ്മൾ കുറച്ച് ഇത് വെളിപ്പെടുത്തുന്ന സെഗ്മെന്റ്. അപ്പോൾ നിങ്ങൾ ഓരോ ട്രൂത്ത് ആണോ ഡെയർ ആണോ എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ഭയങ്കര ചാലഞ്ചിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും, രണ്ടുപേരും പറയണം. സോ ഐശ്വര്യായിട്ടെടുത്തോളൂ രണ്ടുപേരും. അപ്പോൾ പുലിക്ക് എടുത്തോ, ആദ്യം ആലിസ് തന്നെ എടുത്തോ. ട്രൂത്ത് ആണല്ലേ വന്നിട്ടാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നുണ്ടല്ലോ, ഇപ്പൊ ഈ ഫീൽഡിൽ ഏതെങ്കിലും ഒരു ആക്ട്രസിന്റെ അടുത്ത് അസൂയ തോന്നിയിട്ടുണ്ടോ? ഇത് ഇവളെ പോലെ ഞാൻ ഇങ്ങനെ ആകാൻ പറ്റിയില്ലല്ലോ, ഇവളെ അങ്ങനത്തെ ഒരു ഈഗോ അല്ലെങ്കിൽ കുശുമ്പ് തോന്നി, എന്തായാലും പണ്ടുകളായിരുന്നു ഒരു 1% അങ്ങനെ തോന്നാറ്. സത്യം പറഞ്ഞാൽ എന്റെ സ്വഭാവത്തിൽ എനിക്കില്ലാത്ത അസൂയയും കുശുമ്പും എനിക്കില്ല, ബാക്കി എല്ലാ വൃത്തിയുടെ സ്വഭാവം എനിക്കുണ്ട്. എനിക്കങ്ങനെ ആരോട് എനിക്കങ്ങനെ അസൂയം കുശും അങ്ങനെ ഇല്ല. ഇപ്പൊ ഞാൻ നന്നായിട്ട് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ മറ്റൊരാൾ നന്നായി അല്ലെങ്കിൽ അയാള് കാണാൻ നന്നായിട്ടിരിക്കും നല്ല കോസ്റ്റ്യൂം ഇട്ട് എനിക്ക് അങ്ങനെ ഒരു നമ്മുടെ ഇത്രയും തോന്നിയിട്ടുണ്ടാക്കുക. അല്ലെങ്കിൽ ഇപ്പം ഒരാൾ ഒരു പേഴ്സണൽ ലൈഫ് അല്ലെങ്കിൽ ഈ ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ ആ ഒരു വ്യക്തിയെയും കാട്ടിയും ഞാൻ കുറച്ചും കൂടെ നന്നായിട്ട് എനിക്ക് ഇംപ്രൊവൈസ് ചെയ്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് തോന്നിയിട്ടുള്ള. ഇന്ന ഇന്നാളേക്കാളും നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും എന്നല്ല, ഇപ്പൊ ഏത് നല്ല ക്യാരക്ടേഴ്സ് കിട്ടിയാലും ഞാൻ ആഗ്രഹിക്കാറുണ്ട് ഇത് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ നന്നായിട്ട് ചെയ്യുമായിരുന്നു. എനിക്ക് മനസ്സിലാതെ മാറോട് തോന്നിയിട്ടില്ല, പ്രത്യേകിച്ച് അങ്ങനെ ഫീലിംഗ്സ് ഇല്ല എനിക്കിതിൽ. കണ്ടോ, അപ്പൊ ഞാൻ അസൂയയും കുശുമ്പാണെന്നാണ് തന്നെ പറയുന്നത്. അല്ലേ, ഇച്ചാനും വരും കേട്ടോ, ഇത് എനിക്ക് മാത്രമുള്ള അല്ല. ഇത് എടുക്ക, അടുത്ത ആളെടുക്ക. കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻ കിട്ടണേ. ട്രൂത്ത് ആയിരിക്കണേ. ഡെയർ. ഡെയർ അല്ലേ. അപ്പോ പൂവാലും കോഴീനെ പോലെ ആക്ട് ചെയ്ത് കാണിക്കുക. ഇത് ബസ് സ്റ്റോപ്പിൽ ഞാൻ പറഞ്ഞ സിറ്റുവേഷൻ ഞാൻ പറയും. ഇതൊരു വളരെ സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണ് ഇങ്ങനെ ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നു, ഒരു ലൈൻ അടിക്കാൻ വന്ന് ഒരു ഒരു പൂവാലും കോഴിനെ പോലെ അഭിനയിച്ച് കാണിക്കുക, ഇമ്പ്രസ് ചെയ്യിക്കുക, എന്നിട്ട് ആ കുട്ടീനെ കൊണ്ട് പറയിപ്പിക്കുക, ഐ ലവ് യു എന്ന് പറയിപ്പിക്കുക. ഡെയറാണ്, ഇത്രയും ചാലഞ്ചിങ് ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യുമ്പോൾ ആക്ട് ചെയ്ത് വീഴ്ത്തണം ആലസിനെ. ആ പെണ്ണെങ്ങാനും പറയുവാന്നേ, ഇവിടെ കൊലപാതകം ഉണ്ടാവും. ഇത് ഡെയറാ ചാലഞ്ച്, അത് ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ, അത് ചെയ്തേ പറ്റൂ. എനിക്ക് നീ ഒന്ന് ഏറ്റെടുക്കരുത്. വെറുതെ നോക്കിയപ്പോ നല്ല കോഴി ലുക്ക് ഉണ്ട്, അവിടെ പെണ്ണുണ്ടെന്ന് സങ്കടിപ്പിച്ചൊന്ന് നോക്ക്. ഞാൻ എടുക്കട്ടെ അടുത്ത.
ഡയറാണോ? ഫോണിൽ ഇത് വരാരും കാണിക്കാത്ത ഒരു വേഴ്സ്റ്റ് സെൽഫി കാണുമല്ലോ, ഒരു സ്ഥലത്ത് കാണിക്കാത്ത കാണിക്കും ഞങ്ങളെല്ലാരും. എനിക്ക് എന്നെ ഇഷ്ടമല്ല, ഭയങ്കര ചീർത്ത് ഇങ്ങനെ ഇരിക്കും, അത് വായിക്കാത്ത ഫുള്ള് സ്വീറ്റ് കോൺ നിറച്ച് വെച്ചേക്ക്. ഒരു മിനിറ്റ് കാണുന്നുണ്ടോ? ചേട്ടാ ഡയറാണേ. ഡയറാണ്. ഇതുവരെ വാട്ട് ഇസ് യുവർ ബിഗ്ഗസ്റ്റ് സീക്രട്ട്? ഇതുവരെ പേരൻസിന്റെ അടുത്തോ ഒരാളുടെ അടുത്തോ ഇവിടെ വെച്ചിട്ടാണ് അത് പറയുന്നത്? അങ്ങനത്തെ ഒരു കാര്യം ആരും ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. ആലിസിന്റെ അടുത്ത്, പേരൻസിന്റെ അടുത്ത് ആരുടെ പറഞ്ഞിട്ടില്ല. അതേ കണക്കത്തെ ഒരു സീക്രട്ട് പറയാം. ഡയറാണ് ചലഞ്ചിങ് ആയിട്ടുള്ളതാണ് പറഞ്ഞു. ചേട്ടൻ അഭിമാന പ്രശ്നമാണ് ചെയ്തത്. ഒരു ഡയർ പറഞ്ഞിട്ട് പോലും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്നോട് പറയാണ്ട് ചെയ്ത കള്ളത്തരം എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് അറിയാമല്ലോ. ഞാൻ അറിയാം. കഴിഞ്ഞ ആഴ്ച ഒരു 1.5 മണിക്കൂർ ചെയ്യാൻ മിസ്സിംഗ് ആയിരുന്നു, എവിടെ പോയിരുന്നു? കഴിഞ്ഞ ആഴ്ച ഒരു 1.5 മണിക്കൂർ ചെയ്യാൻ മിസ്സിംഗ് ആയിരുന്നു, അത് പറഞ്ഞാൽ മതി. എനിക്ക് ചോദിക്കാൻ വേണ്ടി ഇരിക്കുന്നത് എങ്ങനെ അതിലേക്ക് എത്തിപ്പെടും ഞാൻ ആലോചിച്ചോണ്ടിരിക്കുന്നത്. ഇത് പറ റിലേഷൻഷിപ്പ് ആയിരുന്ന ടൈം നമ്മൾ എന്തായാലും അത്രയും 100%. അപ്പം ആലിസിന്റെ അടുത്ത് കള്ളത്തരം പറഞ്ഞിട്ട് പോയ സ്ഥലം ഏതാ? ആലീസിൻ്റെ അടുത്ത് കള്ളത്തരം പറഞ്ഞിട്ട് പോയെന്ന് വെച്ചാൽ ഈ ഓഫീസാണെന്ന് പറഞ്ഞ് 3 വരെ പോയിട്ടുണ്ട്. ഓഫീസാണെന്ന് പറഞ്ഞ് ഫുഡ് കഴിക്കുകയെന്ന് പറഞ്ഞിട്ട് 3 ബൈമുകളിലടക്കി പോയിരുന്നത്. എന്നിട്ട് എപ്പോഴേ തിരിച്ചു വന്നേ? അതാ ഞാൻ അന്ന് ഉച്ചയ്ക്ക് 2:30 രാത്രി 7 വിളിച്ചിട്ട് കിട്ടാണ്ടിരുന്നേ. സത്യമായിട്ട് 3 വെച്ചാ ഇന്നത്തേക്കുള്ള ഞാനായിട്ട് ഞാൻ ഒപ്പിച്ച് തന്നിട്ടുണ്ട്. സ്മരണമാണ്, സ്മരണ. ചുമ്മാതല്ല കല്യാണം കഴിഞ്ഞ് 3 അന്ന് പോയ വഴി പറയാ. ഇതായിരുന്നു മറ്റേ ഇതായിരുന്നു ഞാൻ ചോദിക്കും ഇത് എന്നാ ഇവിടേക്ക് വന്നേന്ന്. 3 ഹണിമൂൺ പോയിട്ടുള്ള ലേറ്റസ്റ്റ് വ്ളോഗ്, അതല്ല സെക്കൻഡ് ലാസ്റ്റ് വ്ളോഗ് അതായിരുന്നു അല്ലേ? അല്ലായിരുന്നു എന്റെ ജീവിതം. ഇനി അടുത്ത ആളെടുക്ക, ആലസ് എടുക്ക്. സത്യമായിട്ട് 3 പോയല്ലേ? എന്നോട് പറയാ തൃപ്പൂണിത്തറയിലാന്നല്ലേ. ഞാൻ വിചാരിച്ചു തൃപ്പൂണിത്തറല്ലേ അവിടെ ഈ പൈൻ മരങ്ങളൊന്നും. നമ്മളെന്താ സീറ്റ് കോൺ കഴിക്കാൻ പോയ സ്ഥലം ഫുൾ പൈൻ മരങ്ങളായിരുന്നു, അവിടെ ആയിരുന്നു പോയത്. ഇത് സത്യമാണോ പറഞ്ഞത്? ഉണ്ടാക്കി പറഞ്ഞാണോ? സത്യം പറഞ്ഞാണോ? അല്ല സത്യമാ. അന്ന് എനിക്ക് മനസ്സിലായി ട്രൂത്ത്. അപ്പോ ഏതെങ്കിലും ഒരു ലൈഫിൽ ഏറ്റവും കൂടുതൽ തകർത്തത് അല്ലെങ്കിൽ തളർത്തിയത് ഭയങ്കര അൺഫോർഗെറ്റബിൾ ആയിട്ടുള്ള ഒരു അടി വഴക്കാരായിട്ടായിരുന്നു? അടിയും വഴക്കും ആരായിട്ടായിരുന്നു? ലൈഫിൽ അങ്ങനെ മറക്കാൻ പറ്റാത്തത്, ഭയങ്കര വിഷമമുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് പറയണമെങ്കിൽ നമ്മൾ പിന്നെ പേഴ്സണലി കുറെ ആൾക്കാരെ റിലേറ്റ് ചെയ്ത് പറയേണ്ടി വരും. അതാണ് ഞാനിങ്ങനെ എന്ത് പറയും എപ്പൊ പറയും എന്നുള്ള തുടക്കം കൊടുക്കാൻ കിട്ടാണ്ട് ഇരിക്കുന്നുണ്ട്. ഇത് ഞാൻ മറക്കത്തില്ല. ഞങ്ങൾ രണ്ടിനും അല്ല, എനിക്ക് ഞങ്ങളുടെ ഇത്ര നാളത്തെ ഇപ്പൊ എത്ര നാളായി ചെയ്യാം നമുക്ക് പരിചയം? എന്തോ ഇതില് ചെയ്യുന്നേ എനിക്ക് ഒന്നും ഒരു 1-2 ആയില്ലേ ഇപ്പൊ പറ. അതിനിടയിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ആ ഒരു 12 വഴക്കിന്റെ കാര്യമാണ്. അതെനിക്ക് ഭയങ്കര പേഴ്സണലും എനിക്ക് ഭയങ്കര ഹേർട്ട് ചെയ്തൊരു കാര്യമായിരുന്നു. അത് ഞാൻ ഒരിക്കലും മറക്കത്തുമില്ല. ഇനി അല്ല പിന്നെ ഒരു വഴക്കും ഉണ്ടായിരുന്നു. മറ്റേ മൊബൈലിന്റെ റൂമിൽ യൂസ് ചെയ്തിരുന്നു രാത്രി പോവാൻ പറ്റിയില്ലായിരുന്നു. അത് രാത്രി ഈ ഫോണിൽ കളിയാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാല് നമ്മളെല്ലാ ജോലിയും കഴിഞ്ഞ് വന്ന് അപ്പോഴായിരിക്കും ഒന്ന് വർത്തമാനം പറയാനായിട്ട് വരുന്നത്. അപ്പൊ ഈ ഫോണിൽ ഇങ്ങനെ നോണ്ടി ന്യൂസും കണ്ട് ദിലീപിന്റെ ന്യൂസും കണ്ട് എല്ലാവരുടെയും ന്യൂസ് നോക്കി ഫുൾ ടൈം ഫോണിന്റെ പുറകെയാണ്. അപ്പൊ അതിങ്ങനെ പറഞ്ഞ ദിവസം ഇങ്ങനെ വഴക്കാണ്. പക്ഷെ അത് ഞാൻ മറന്നു കേട്ടെ. അപ്പൊ പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്ന് താങ്ക്സ് കിട്ടി. ഞാൻ ഒന്നും കൂടെ സെറ്റ് ആക്കി തന്നെ. അതെ സ്മരണ സ്മരണ എന്നെ ഇന്നത്തേക്ക് ഇത് കഴിയുമ്പോഴത്തേക്ക് ചട സെറ്റ് ആകും. ചേട്ടന്റെ ലൈഫിൽ അതിപ്പോ ആരാണെങ്കിലും
ഷീജാമ്മ കുക്കു ഞാൻ ക്ഷമിക്കുന്നതായിരിക്കും, വേറെ ആരെയും ഞാൻ എനിക്ക് ക്ഷമിക്കൊക്കത്തില്ല. പാത്രമൊക്കെ മാറ്റി കിട്ടി ചെറുപ്പം തലക്കടിക്കും. നാഗാലാൻഡിൽ വെച്ച നാലാം ക്ലാസ്സിലെ കഥയൊക്കെ പറയു. ഏതോ ടീച്ചറിന്റെ മോളിൽ ലൈൻ അടിച്ച കഥയൊക്കെ ഒമ്പതാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് കൊച്ചു വന്ന ആദ്യമായിട്ട് പാട്ടി. ഞാൻ എന്റെ അമ്മ എടുത്ത് പറഞ്ഞു കൊടുക്കാൻ എന്നെ പറ്റിച്ച് കല്യാണം കഴിച്ചു. അടുത്ത രണ്ടുപേരും ഫസ്റ്റ് ഡേറ്റില് എന്ത് ഡ്രസ് ആയിരുന്നു, എന്റെ സിറ്റുവേഷൻ ആയിരുന്നു. എനിക്ക് മാത്രം ഒരു കാര്യം ചെയ്യ്, അത് ആ ക്വസ്റ്റ്യൻ ഈച്ചാൻ ഏറ്റെടുത്തു, അതിനുള്ള മറുപടി പറഞ്ഞില്ലേ, പറയൂ. ഫസ്റ്റ് ഡേറ്റിന് എന്ത് ഡ്രസ്സാണ്, ഞാൻ എന്ത് ഡ്രസ്സ് എവിടെ വെച്ചായിരുന്നു, എവിടെ വെച്ചായിരുന്നു, എന്ത് കളർ ആയിരുന്നു, ഏത് കളർ ഡ്രസ്സ് ആയിട്ടിരുന്ന, എന്താണോ അന്ന് ഫുഡ് കഴിച്ചത് എല്ലാം പറയൂ. ചേട്ടൻ ഈച്ചാൻ എടുത്ത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ട് പോയ. നമ്മളാദ്യമായിട്ട് കണ്ടപ്പോഴേ ഒഫീഷ്യൽ ഡേറ്റ് പോലെ രണ്ടുപേരും കൂടെ ടൈം സ്പെൻഡ് ചെയ്ത് അന്ന് ഏത് ഡ്രസ്സാണ്, രണ്ടുപേരും പറയണം എന്ത് ഡ്രസ്സാണ് ഇട്ടിരുന്നത്, എന്ത് ഫുഡാണ് കഴിച്ചത്, ഏത് ലൊക്കേഷൻ, ഏത് ഡേറ്റ് ഓർ മന്ത്, എന്നാത്ത ഏതെങ്കിലും ഒന്ന് പറയണം. മസ്തായിട്ട് പറഞ്ഞു പറ്റത്തില്ല. ഫസ്റ്റ് കണ്ടത് എച്ച് പി പെട്രോൾ പമ്പിന്റെ അവിടെ ഒരു റെഡ് ടോപ്പ്, അല്ല പച്ച ടോപ്പ്, പച്ച ടോപ്പിനകത്ത് സ്ട്രൈപ്പ്, ഒരു ജീൻസ് സ്ട്രൈപ്പ് ഇല്ലായിരുന്നു, പച്ച ടോപ്പായിരുന്നു. പക്ഷേ അപ്പൊ അതായിരുന്നു ഫസ്റ്റ് കണ്ടത്. കണ്ടതെന്ന് വെച്ചാല് ജൂലിയോ എന്താ, മെയ് 24 പൊട്ടനെറ്റ്, ജൂൺ 24, ജൂൺ ജൂലൈ, ജൂലൈ 24. ആലീസ് ക്ലൂ കൊടു, ക്ലൂ കൊടു, ഇല്ല എ ബി സി ഡി ഓപ്ഷൻ കൊടു. ജൂലൈ 24, ജൂലൈ 24 ആരുടെ ബർത്ത്ഡേ പോയിരുന്നിട്ട് അല്ല, ജൂലൈ 25. ആ ജൂലൈ 25 ആണ്. മൂന്ന് പ്രാവശ്യം മാറ്റി പറഞ്ഞിട്ട് കറക്റ്റ് ആക്കുന്ന വലിയ കാര്യമില്ല. ഐജാന ഏത് ഡ്രസ് ആയിരുന്നു പറ? ഞാനോ, ഞാന് മറ്റേ മറൂണ് ചെക്കും ഇങ്ങനെ സ്ട്രൈപ്പ് ഉണ്ട്, ബ്ലാക്ക് സ്ട്രൈപ്പ് അതല്ലേ, നീലയും. അതായത് ഞാൻ ഐജാന ഫോട്ടോ ആദ്യമായിട്ട് കണ്ട സമയത്ത് ആ ഫോട്ടോയിൽ ഇട്ടിരുന്ന ഷർട്ട് ആയിരുന്നു ആദ്യമായിട്ട് വന്നപ്പോൾ ഇട്ടുകൊണ്ടത്. ഞാനൊരു ഗ്രീൻ കളർ ഷർട്ടും ജീൻസും ആയിരുന്നു അല്ലേ, അന്ന് കഴിക്കാൻ പറ്റില്ല, പക്ഷെ ലോക്ക്ഡൗൺ ഒക്കെ ആയിരുന്നു. ഏത് മന്ത് ആയിരുന്നു ഡേറ്റ്? നമ്മുടെ കൊറോണ ഇറങ്ങിയിട്ടേ, കൊറോണ റിലീസായി വർഷം. ആ ഞങ്ങള് മാസ്ക് വെച്ചിട്ടാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. കണ്ട് ഞങ്ങളിപ്പം കല്യാണം ഉറപ്പിച്ച് ആദ്യത്തെ നമ്മൾ കാണുമല്ലോ, കണ്ടേ നമുക്ക് വീട്ടിൽ ചെന്നിപ്പോ മുഖം ഓർമ്മ വരണില്ല, കാര്യം മാസ്ക് വെച്ചിട്ടായിരിക്കും ഫുൾ ടൈം കാണുന്നത്. ഞാൻ ജൂലൈ 25 കണ്ടു, 26 ഞാൻ ഓക്കെ നമുക്ക് കല്യാണത്തിലേക്ക് പ്രൊസീഡ് ചെയ്യാന്ന് പറഞ്ഞത്. ഞാൻ ഭയങ്കര സീരിയസ് ആയിരുന്നു, ഞാൻ അന്നും തമാശ എന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നു. ഞാൻ തലേന്ന് ഊരി പോകുന്ന പുള്ളി വിചാരിച്ചേ, പക്ഷേ നടന്നില്ല. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലായിരുന്നോ കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളെല്ലാം? ആ സ്റ്റാർട്ടിങ്ങിൽ ഇൻസ്റ്റാഗ്രാമിലായിരുന്നു കമ്മ്യൂണിക്കേഷൻ വന്നത്. ഇപ്പൊ ആ ആൾക്ക് മെസ്സേജ് അയച്ച്, ഇപ്പം എല്ലാ ഒരുപാട് പേര് നമുക്ക് മെസ്സേജസ് വരുന്നില്ല, ഇപ്പൊ ഈ ഒരാൾക്ക് മെസ്സേജ് അയച്ച് അല്ലെങ്കിൽ തോന്നിയിട്ടുണ്ടോ, അയ്യോ ഞാൻ ആ മെസ്സേജ് റെസ്പോണ്ട് ചെയ്തില്ലായിരുന്നെങ്കിലോ എന്ന് തോന്നിയിട്ടുണ്ടോ? തോന്നിയിട്ടുണ്ട്. എപ്പോഴൊക്കെയാണ്? അതായത് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് വഴിയാ കല്യാണം വന്നത്. അപ്പൊ കല്യാണം വന്നു, കണ്ടു, മെസ്സേജ് അയച്ചു. ആ ടൈമില് ശരിക്കും പറഞ്ഞാൽ ഞാൻ ചാറ്റ് ശ്രദ്ധിക്കാത്ത ഒരാളാണ്, പക്ഷെ പുള്ളിക്ക് മെസ്സേജ് അയച്ച് തുടങ്ങിയതിന് ശേഷമാണ് ശരിക്കും ചാറ്റ് ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങിയത്. മെസ്സേജ് അടുത്തത് വന്നോ എന്തായിരിക്കും പറയാൻ പോകുന്നത്, മാത്രമല്ല ഒരു മെസ്സേജ് ആ സ്പോട്ടിൽ റിപ്ലൈ ചെയ്യുമായിരുന്നു ആ ടൈമിലൊക്കെ. പിന്നെ എന്താ ആട് കിടന്നെടുത്ത് പൂട പോലും ഇല്ല എന്ന് പറയുന്ന പോലെ, പിന്നെ ഇപ്പൊ രണ്ടു ദിവസം കഴിയുമ്പോഴും ഇപ്പൊ മെസ്സേജ് ഒക്കെ നോക്കുന്നത്. അപ്പൊ ആ ഒരു സ്റ്റാർട്ടിങ്ങിന്റെ ആ ഒരു ഇളക്ക കൂടുതലും രണ്ടുപേർക്കും ഉണ്ടായിരുന്നു, കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യാൻ, മെസ്സേജ് അയക്കാൻ നോക്കുക. ഇപ്പൊ സജിൻ ചേട്ടൻ തന്നെ എന്തുകൊണ്ടാണ് ഇപ്പം കൊറേ നമ്മള് ഫീൽഡ് ആർട്ടിസ്റ്റ് കാര്യങ്ങളൊക്കെ കാണുന്നത്, ഇപ്പൊ ഫിലിമിലായിക്കോട്ടെ, എന്തുകൊണ്ട് ഈ കുട്ടിക്ക് മെസ്സേജ് അയക്കാമെന്ന് തോന്നിയെന്താ? ഇപ്പൊ അയക്കാമെന്ന് തോന്നിയത് ഒരു റീൽസ് കണ്ടിട്ടാണ് ആക്ച്വലി മെസ്സേജ് അയക്കുന്നത് തന്നെ. റീൽസ് അല്ല, റീൽസ് അല്ല, നമ്മളെ
ടിക്ടോക്കാണ് നമ്മൾ ആദ്യമായിട്ട് ഞങ്ങൾ പരസ്പരം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ടിക്ടോക്കും ഫോട്ടോസും ഒക്കെ ആയിരുന്നു. അതിനുശേഷം ആ ടിക്ടോക്കിൽ ആദ്യമായിട്ട് മെസ്സേജ് അയച്ചു, അയച്ചിട്ട് അടുത്ത ദിവസമാണ് ടിക്ടോക്ക് ബാൻ ആയത്. മൂന്ന് ദിവസം ഞങ്ങൾ ശരിക്കും ആ മെസ്സേജ് കണ്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ പരസ്പരം കാണത്തോലും ഇല്ലായിരുന്നു. അത് കറക്റ്റാ, മൂന്ന് ദിവസം കൊടുക്കത്തെ ഫോളോവേഴ്സും ഭയങ്കര വലിയൊരു ഇതാ. അങ്ങനെ ഒരാളും മെസ്സേജ് അയച്ചു ആ വീഡിയോസ് കൊള്ളാം എന്ന് മെസ്സേജ് അയച്ചപ്പോഴത്തേക്ക് അങ്ങനെയാണ് ആദ്യം ഒന്നും കണ്ടിട്ടുണ്ടോ നേരത്തെ? ഞാൻ സീരിയൽ അഭിനയിക്കുന്ന ആളാണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. പെങ്ങളാ പറഞ്ഞു കൊടുത്തെ. ഞാൻ കണ്ടപ്പോ ടിക്ടോക്കിൽ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരാള്, ഓ വലിയ സംഭവം. അങ്ങനെയാണ് എനിക്ക് എനിക്ക് പിന്നെ എന്റെ പെങ്ങളൊക്കെ പറയുമ്പോഴാണ് സീരിയലിൽ ആണെന്നും കാര്യങ്ങളും ഒക്കെ അറിയുന്നേ. സ്കൂളിൽ പഠിക്കുന്ന ടൈം അല്ലെങ്കിൽ സ്കൂൾ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന ടൈമില് പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു ഒരു മാമിന്റെ അടുത്തോ അല്ലെങ്കിൽ ടീച്ചറിന്റെ അടുത്തോ എന്തെങ്കിലും ഒരു ഇൻഫാക്ച്വേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അട്രാക്ഷൻ തോന്നിയിട്ടുണ്ടോ? ഇപ്പം ആ ടീച്ചറിനെ വെച്ച് നോക്കുമ്പോ ആലസ് അടിപൊളിയാണോ? പറഞ്ഞു വന്ന് എനിക്ക് ടീച്ചറിനോട് ബഹുമാനായിരുന്നു എന്നുള്ള ട്രാക്കിലൊന്നും പോകണ്ട, ഭയങ്കര നന്നായിട്ട് ക്ലാസ് എടുക്കുമായിരുന്നു അതൊന്നും പറയണ്ട, ഉള്ളത് പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചിരിക്കാറുണ്ടായിരുന്നു അല്ലേ, നല്ല കാറ്റുള്ള ക്ലാസ് റൂമിൽ ഫ്രണ്ട് ബെഞ്ചിൽ ഇങ്ങനെ തോന്നിയായിരുന്നു. തമിഴ്നാടും കൂടെ ആയിട്ട് നല്ല കാറ്റാണല്ലോ ജനാല വഴി. തമിഴ്നാട്ടിലായിരുന്നല്ലേ പഠിച്ച കാര്യങ്ങളെല്ലാം? നല്ല രസമായിരുന്നു മലയാളി ടീച്ചറും കൂട്ടുകാർക്കായിരുന്നു അല്ലേ? അടുത്തിരുന്നു വായി നോക്കി. രണ്ടുപേരും സെലിബ്രിറ്റി ക്രഷ് ഉണ്ടോ രണ്ടുപേർക്കും? എനിക്കില്ല. ഒരാളുടെ അടുത്ത്, ഒരു ഫിലിം ആക്ടറിന്റെ അടുത്തോ അല്ലെങ്കിൽ സീരിയലില് ഇപ്പം കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊന്നും പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. ഈ മനുഷ്യനല്ലാണ്ട് അല്ലെങ്കിൽ ഈ വ്യക്തി അല്ലാണ്ട് ഒരാളുടെ ബാക്കിയുള്ള അങ്ങനെ സീരിയൽ ഫെയിം ആയിട്ട് നിൽക്കുന്ന ആരോടും ഇല്ല. ഇപ്പൊ റോഡിലൂടെ പോകുന്നവരുടെ എനിക്കങ്ങനെ ഇപ്പം നടന്മാരോടാണെങ്കിൽ നടിമാരോടാണെങ്കിൽ എനിക്കിങ്ങനെ ഭയങ്കരമായ ഒരു ആരാധന എനിക്ക് ആരോടും ഇല്ല. എല്ലാരും ഇഷ്ടമാണ്. ആ ഞാനിപ്പം ഇപ്പം എന്താ പറയാ, ഇപ്പം എന്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ ഒരു ഒരു ഭംഗിയുള്ള ഒരു ചെക്കനെ കണ്ടിങ്ങനെ നോക്കി സ്റ്റക്കായിട്ടിരുന്നിട്ടുള്ളത് ഞാനൊരു കല്യാണത്തിന് വരുന്നു. കല്യാണത്തിന് പോയ സമയത്ത് ഇങ്ങനെ ഓപ്പോസിറ്റ് ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, അപ്പൊ ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഈ പയ്യന്മാര് അവരിങ്ങനെ ഷൂട്ടിന്റെ കാര്യങ്ങളെ പറ്റി സംസാരിക്കുകയാണ്. അപ്പൊ ഞാനിങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പം ഭയങ്കര ഭംഗിയുള്ള ചെക്കൻ, ഞാൻ എന്റെ ലൈഫിൽ ഇത്രയും ഗ്ലാമർ ഉള്ള ചെക്കൻ ഞാൻ വേറെ കണ്ടിട്ടില്ല. അതാണ് എനിക്ക് ഒരു ഒരു സെക്കൻഡ് ഒരു വോ ഫാക്ടർ നമുക്ക് തോന്നില്ല, ഭയങ്കര ഭംഗിയായിട്ട്. അങ്ങനെ ആറൊറ്റ ചെക്കനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, പിന്നെ അങ്ങനെ ഒരു ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞു സത്യമായിട്ട്. ഇനി എന്തെങ്കിലും സത്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ കുറഞ്ഞൊരു 1432 ക്രഷെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ഇനി ഓപ്പൺ ആയിട്ട് ഇത് നിങ്ങൾക്ക് പറ്റിയ ഒരു പ്ലാറ്റ്ഫോം, ഇനി നിങ്ങൾക്ക് വേറെ ഇത് കിട്ടും തോന്നില്ല, അത്രയും എന്തെങ്കിലും ഭയങ്കര ഡീപ്പ് സീക്രട്ട് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇതിപ്പോ ഓരോ ഇന്റർവ്യൂവിന് പോകുന്നോറും ഇച്ചാന്റെ ഓരോ കഥകൾ ഇങ്ങനെ പുറത്തായി കൊണ്ടിരിക്കുകയാണ്. എക്സാക്ട്ലി, ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ് അടുത്ത ഇന്റർവ്യൂ സെറ്റ് ആകുന്നത് വരെ നമുക്ക് ഇങ്ങനെ പറഞ്ഞ് ഉല്ലസിക്കാനുള്ള കാര്യങ്ങൾ ഒരു ഇന്റർവ്യൂ എല്ലാം ഓരോ ഇന്റർവ്യൂ കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മള് ഈ ഒരു ഒരു ഭയങ്കര ചലഞ്ചിങ് ആയിട്ട് കുറച്ച് ഫണ്ണി ആയിട്ടുള്ള കുറെ മൊമെന്റ്സ് നമുക്ക് കിട്ടി. എന്താണ് ഇതിന് അവസാനമായിട്ട് നമുക്കിത് ഇതിപ്പോ ഇത്രയും ചെയ്തതിന് ശേഷം എന്താണ് പറയാനുള്ളത്? കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞില്ലായിരുന്നു പലതും. എനിക്ക് പക്ഷെ ഒത്തിരി പറയാനുണ്ട് വീട്ടിലെത്തിയിട്ട്. നല്ലായിരുന്നു. കുറെ വർത്തമാനം പറഞ്ഞു. ഗെയിം സെക്ഷൻ കൂടെ ആയപ്പോ എന്താ പറയാ, കുറച്ച് വെറൈറ്റി ചോദ്യങ്ങളായിരുന്നല്ലേ. നമ്മൾ എപ്പോഴും ഒരു പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസിന് ആൻസർ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എല്ലാം സെയിം ആയിരിക്കും, പക്ഷെ ഇത് കുറച്ച് വെറൈറ്റി ആയിരുന്നല്ലോ. ആലിസിന് ഇഷ്ടമായി എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് കുത്തി കുത്തി ചോദിക്കാനുള്ള കുറെ കാര്യങ്ങൾ ഞാനായിട്ട് ചെയ്ത് തന്നിട്ടില്ല. സ്മരണ വേണം, എന്തൊക്കെ കാര്യങ്ങൾ കുത്തി ചോദിച്ചല്ലേ. 9th class 3rd. നമ്മള് ചേട്ടൻ പറയട്ടെ, സജൻ ചേട്ടാ എന്താ തോന്നുന്നത് ഈ ഒരു ട്രൂത്ത് ഓർ ഡയർ ഗെയിമിന് ശേഷം?
ഡിഫറെന്റ് ചോദ്യങ്ങളായിരുന്നു. എപ്പോഴും ചോദിക്കുന്ന ഒരു പാറ്റേൺ മാറിയിട്ട് ഒരു 1% എങ്കിലും മനസ്സിലാക്കാൻ പറ്റിയില്ലേ? ചോദ്യങ്ങളായതുകൊണ്ട് നിങ്ങൾ കുറച്ച് ഹിഡൻ ആയിട്ടുള്ള, പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഒരു നമ്മളൊരു ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചിട്ട് പറഞ്ഞില്ല. മറ്റേ ഹിഡൻ ആയിട്ടുള്ള ഏതായിരുന്നു? പേരൻസിന്റെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത, പേരൻസിന്റെ അടുത്ത് ഇതുവരെ, അതായത് ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടല്ല, ഒരു കൊച്ചിലെ ഒരു പ്രായത്തിൽ നമ്മൾ ഇപ്പം ഇപ്പൊ അതൊന്നും ഓർക്കുമ്പോ ഒന്നും അല്ല. പറഞ്ഞു, പണ്ട് കോളേജിൽ പഠിച്ച സമയത്ത് എനിക്ക് സബ്ജക്ട് കിട്ടിയില്ലായിരുന്നു. ആ സമയത്തായിരുന്നു ശ്രീലങ്ക പ്രശ്നമൊക്കെ വന്നത്. അപ്പൊ ശ്രീലങ്ക പ്രശ്നം വന്ന സമയത്ത് അപ്പൊ വീട്ടില് എല്ലാവരുടെയും റിസൾട്ട് വന്നു, എന്റെ മാത്രം റിസൾട്ട് വന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അപ്പനൊക്കെ ചോദിക്കുന്നു, അപ്പൊ തമിഴ്നാട്ടിലെ ശ്രീലങ്ക പ്രശ്നം കാരണം അത് തരാതെ നോക്കിയപ്പോ വീട്ടിലങ്ങ് വിശ്വസിച്ചു പോയി. ഇത് കറക്റ്റ് ആയിട്ട് ആലസ് കൊണ്ടുവന്ന് അപ്പനെ അമ്മയെ കാണിക്കണം, ഇതാണ് നിങ്ങളുടെ മകൻ, ഇത്രേ കാലം വരെ ഉടായ്പും ശ്രീലങ്കയിലെ പ്രശ്നമായിട്ട് ചെന്നൈയില് എക്സാമിന്റെ റിസൾട്ട്, എല്ലാവരുടെയും വീട്ടില് ശ്രീലങ്കയിലെ പ്രശ്നമായതുകൊണ്ട് ചെന്നൈയിൽ റിസൾട്ട് വന്നില്ല. ശ്രീലങ്ക പ്രത്യേകിച്ച് ഇഷ്യൂ ഒന്നുമില്ല, ഇതിനും ഉണ്ടാകണ്ട. എനിക്ക് ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് അത് കുറച്ച് ഫൺ, കുറച്ച് റിലാക്സ്ഡ് ആയില്ലേ നിങ്ങൾ രണ്ടുപേരും? നമ്മൾ കൊറേ കുറച്ച് ഭയങ്കര കുറച്ച് എന്താ പറയാ, കുറച്ച് നമ്മളെ ഡൗൺ ആക്കുന്ന കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. അപ്പൊ ഇന്ന് കുറച്ച് നിങ്ങളുടെ എനർജറ്റിക് ആക്കുന്നു, നിങ്ങളെ കുറച്ച് കൂളാണ് ആക്കാൻ ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ചാലഞ്ചിങ് ആൻഡ് എനിക്കറിയാം ചേട്ടൻ തന്നെ എണീറ്റ് ഒന്ന് അടിക്കാനുള്ള നല്ല ഉദ്ദേശം, കാരണം അത്ര ആലസിന് നമുക്ക് വളരെ സോഫ്റ്റ് ആയിട്ട് വന്നിട്ട് അവിടെ കുറച്ച് ഹാർഷ് ആയിട്ട് എനിക്ക് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ അവിടെ ചോദിച്ചിട്ട്. പക്ഷെ ഇത്രയും നേരം ആ വളരെ ക്ഷമയോടെ എന്നെ എണീച്ച് വന്ന് ഇവളെ ഞാൻ ശരിയാക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിലും വളരെ കാമനും ക്വൈറ്റ് ആയിട്ട് വന്നിരുന്നു. രണ്ടുപേരും രണ്ടുപേരും നമ്മൾ ചോദിച്ച എല്ലാത്തിനും നല്ല പുതിയ പുതിയ കാര്യങ്ങൾ ഞാൻ ഇട്ട് തന്നിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത അടിക്കുള്ള എല്ലാം. അപ്പൊ ഇത്രയും നേരം നമ്മളുടെ കൂടെ കുത്ത് ഓർ ഡെയർ ഗെയിം കളിക്കാൻ വേണ്ടി ഇത്ര ക്ഷമയോടെ രണ്ടുപേർക്കും താങ്ക് യു സോ മച്ച്. ശരിക്കും നല്ല ഇന്റർവ്യൂ ആയിരുന്നു. എന്താ പറയാ, നമുക്ക് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ പറയാൻ പറ്റി. ഈ ചാൻ്റെ വായിന്ന് എനിക്ക് കുറെ കാര്യങ്ങൾ വീണ് കിട്ടി. ഇന്റർവ്യൂ അറിയാതെ പറഞ്ഞു പോയതാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലതായിരുന്നു, നല്ല എനർജറ്റിക് ആയിട്ടുള്ള ആങ്കറിംഗ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല എന്താ പറയാ, ശരിക്കും ഞങ്ങള് വരാണ്ടിരുന്നെങ്കിൽ ഇന്റർവ്യൂ മിസ് ആവുമായിരുന്നു. പക്ഷെ വന്നത് വേർത്ത് ആയിട്ട് ഇപ്പൊ ഉണ്ട്. ചോദ്യങ്ങൾ എല്ലാം അടിപൊളിയായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് താങ്ക് യു പറയണം അല്ലേ. താങ്ക് യു സോ മച്ച്. അപ്പം എനിക്ക് താങ്ക് യു പറയണ്ട, വേറെ ഒന്നുമല്ല. ഞാൻ എന്തൊക്കെ കാര്യം, എനിക്ക് ലോട്ടറി വീണ് സീക്രട്സ് ഒക്കെ ഞാൻ വെളിയിലാക്കി തന്നില്ലേ. ശ്രീലങ്കയുടെ പ്രശ്നമൊക്കെ എന്റെ അമ്മേ. എനിവേ താങ്ക് യു സോ മച്ച്. രണ്ടുപേരും ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താ പറയാ, എല്ലാരും നമ്മുടെ വെറൈറ്റി മീഡിയയുടെ വീഡിയോസ് ഒക്കെ കാണുക, അതിനോടൊപ്പം എന്റെ ചാനലും വിചാരിച്ച ചാനലും കാണുക, ഞങ്ങളുടെ വീഡിയോ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ ഉള്ള സ്നേഹവും സപ്പോർട്ടും എപ്പോഴും ഉണ്ടാവണം അല്ലേ. പ്രാർത്ഥനയിൽ ഓർക്കുക, എല്ലാവരും ലൈഫ് എല്ലാവരും നന്നായിട്ടിരിക്കുന്നതിന് എല്ലാവരും സന്തോഷം പറയുന്നുണ്ട്. ആരും ആരും കണ്ണു തട്ടാണ്ടിരിക്കാനും പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ. Thank you.